ഹലോ വ്യൂവേഴ്സ്, വെൽക്കം ബാക്ക്. ചില വിഷയങ്ങൾ നിങ്ങൾ കണ്ടിരിക്കില്ല അല്ലെങ്കിൽ കേട്ടിരിക്കില്ല. അതേപോലെ ഈ വീഡിയോയിൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഒരു തവണയെങ്കിലും സ്പേസിൽ പോകണമെന്ന് പലരുടെയും ആഗ്രഹമായിരിക്കും. എന്നാൽ ചിലർക്കാണ് അതിനുള്ള ഭാഗ്യം അല്ലെങ്കിൽ അവസരം ലഭിക്കുന്നത്. അവിടെ പോയാൽ വേറെ ലെവൽ വ്യൂ, ഗ്രാവിറ്റി, അങ്ങനെ പല അനുഭവങ്ങൾ കിട്ടും. നാസയിലുള്ള സയന്റിസ്റ്റായ സ്കോട്ട് കെല്ലി ജനുവരി 2016 ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നു. ഇദ്ദേഹത്തിന്റെ 300-ാമത്തെ ദിവസമായിരുന്നു ഇത്. അതിനാൽ അല്പം വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യാം എന്ന് കരുതി ചെയ്തതാണ്. ആ ഗ്രാവിറ്റിയിൽ അത് തെറിച്ചു പോകാതെ എങ്ങനെ മൂവ് ആവുന്നതേ എന്ന് കണ്ടോ? ഇതേപോലെയുള്ള പുഴുക്കളെ നിങ്ങൾ പലരും കണ്ടിരിക്കും. ഈ പുഴുക്കളെ ഹെർക്കുലസ് ലാവ എന്ന് പറയുന്നു. 11 സെന്റിമീറ്റർ നീളം വരെ വളരുന്ന ഈ ലാർവയ്ക്ക് 100 ഗ്രാം ഭാരം വരെ ഉണ്ടാവും. അതായത് ഇത് പുതിയതായി ജനിച്ച ഒരു പൂച്ചക്കുട്ടിക്ക് തുല്യം. എന്നാൽ ഈ ലാർവയുടെ അവസാന ഘട്ടം തീർച്ചയായും നമ്മളെ അത്ഭുതപ്പെടുത്തും. ഈ ലാർവയുടെ അവസാനം ഇത് ഹെർക്കുലസ് ബീറ്റിൽ എന്ന വണ്ടുകളായി മാറുന്നു. ഈ വണ്ടുകൾ കൂടുതലായി മധ്യ അമേരിക്കൻ കാടുകളിൽ കാണാൻ കഴിയുന്നവയാണ്. 8.9 സെന്റിമീറ്റർ വരെ നീളം വയ്ക്കുന്ന ഇവ ഭൂമിയിലുള്ള ഭീമൻ വണ്ടുകളിൽ ഒന്നുമാണ്. ഈ ആനിമൽ കിങ്ഡത്തിൽ ധാരാളം വ്യത്യസ്തവും വിചിത്രവുമായ ആനിമൽസും ബേർഡ്സും ഉണ്ടാവും. അതിന് ജനിക്കുന്ന കുട്ടികളും ഓരോ വിഷയങ്ങൾ ചെയ്യാൻ അതാത് ടൈം പീരീഡ്സും എടുക്കാറുണ്ട്. ഈ പ്ലാനറ്റിൽ ജിറാഫിന്റെ കുട്ടിയാണ് വളരെ വേഗത്തിൽ കാര്യങ്ങൾ ലേൺ ചെയ്യുന്നത്. ഈ വീഡിയോ ഡെൻമാർക്കിലുള്ള അൽബോർഗ് സൂവിൽ റെക്കോർഡ് ചെയ്തതാണ്. ഇതിൽ ജനിച്ചു വീണയുടനെ ആ ജിറാഫിന്റെ കുട്ടി ഐസ് പാളിക്ക് മുകളിൽ കൂടി നടക്കുമ്പോൾ വഴുക്കി പോകുന്നത് പോലെ നടക്കുന്നത് കണ്ടില്ലേ? ജിറാഫിന്റെ പ്രസവകാലം 15 മാസമാണ്. അങ്ങനെ 15 മാസം വരെ ഗർഭപാത്രത്തിൽ ഇരിക്കുന്ന കുട്ടികൾ നന്നായി വളർച്ചയെത്തിയാണ് പിറക്കുന്നത്. അതിനാൽ ശരീരം ദൃഢമായിരിക്കുന്നത് കൂടാതെ പിറക്കുമ്പോൾ കുട്ടിക്ക് 100 കിലോ ഭാരവും 6 അടി ഉയരവും ഉണ്ടാവും. ചില മൃഗങ്ങൾ നിന്നുകൊണ്ടാണ് പ്രസവിക്കുന്നത്. അതേപോലെ തന്നെ ജിറാഫും സ്റ്റാൻഡിംഗിലാണ് പ്രസവിക്കുന്നത്. അമ്മ പ്രസവിച്ചു കഴിഞ്ഞ് 30 മിനിറ്റിൽ തന്നെ കുട്ടി എഴുന്നേറ്റ് നടക്കാൻ ശീലിക്കുന്നു. ഇതൊരു മനുഷ്യനാണെങ്കിൽ 1 വയസ്സിലാണ് നടക്കാനും ഓടാനുമൊക്കെ തുടങ്ങുക. അങ്ങനെ മനുഷ്യനുമായി കമ്പയർ ചെയ്താൽ ജിറാഫ് 10,000 മടങ്ങ് കൂടുതലാണ് ഇക്കാര്യത്തിൽ. ഒരു ചോദ്യം, കാക്കകൾ റോഡ് പറന്നു പോകാതെ നടന്ന് ക്രോസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? ഞാനിത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. അത് എന്തുകൊണ്ടായിരിക്കും? കാക്കകൾക്ക് വളരെ ബുദ്ധിശക്തിയാണ് എന്ന് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനൊരു തെളിവാണ് ഈ കാണാൻ പോകുന്ന വീഡിയോ. റിസർച്ചേഴ്സ് പറയുന്നത് ഒരു കാക്കയുടെ ബുദ്ധി ഒരു മനുഷ്യനുമായി ഒത്തുനോക്കിയാൽ 7 വയസ്സുള്ള ഒരു മനുഷ്യക്കുട്ടിയുടെ ബുദ്ധി പോലെ ആയിരിക്കുമെന്നാണ്. സോ അതിന്റെ വർഗത്തിലുള്ള ജീവികളല്ല എങ്കിൽ കൂടിയും ഇത് സഹായിക്കാറുണ്ട്. അങ്ങനെ ലാഫി എന്ന നാട്ടിൽ നടന്ന ഒരു കാഴ്ചയാണ് ഇത്. റോഡിലൂടെ പോയിരുന്ന ഒരാൾ എടുത്ത ഈ വീഡിയോയിൽ ഹെഡ്ജ്ഹോഗ് എന്ന് വിളിക്കുന്ന ഈ മൃഗം റോഡ് മുറിച്ചു കടക്കാൻ പ്രയാസപ്പെടുന്നത് കണ്ടുകൊണ്ടുവന്ന ഒരു കാക്ക ഈ ഹെഡ്ജ്ഹോഗിനെ ഭദ്രമായി റോഡ് മുറിച്ചു കടക്കാൻ സഹായിക്കുന്നു. അങ്ങനെ കുറച്ചു സമയത്തെ പ്രയത്നത്തിന് ശേഷം ഹെഡ്ജ്ഹോഗ് റോഡിന്റെ മറുസൈഡിൽ എത്തിയ ശേഷമാണ് ആ പക്ഷി അവിടെ നിന്നും പോയത്. കാണുമ്പോൾ പോളിത്തീൻ പൈപ്പ് കൊണ്ടുള്ള ലൈറ്റ് പോലെ തോന്നുന്ന ഇത് ഡീപ് സ്റ്റാരിയ ജെല്ലി എന്ന പേരിൽ അറിയപ്പെടുന്നു. വളരെ അപൂർവമായി കാണുന്ന ഇത് ജെല്ലി ഫിഷ് ഇനത്തിൽ പെട്ടതാണ്. പസഫിക് സമുദ്രത്തിൽ 2,500 അടി ആഴത്തിൽ ഈ ജീവിയെ സെപ്റ്റംബർ 2019 കണ്ടിരുന്നു. ഇതിന്റെ രൂപം പ്ലാസ്റ്റിക് കവറിൽ ഏലിയനെ ഉണ്ടാക്കിയതുപോലെ വിചിത്രമാണ്. ആഴക്കടലിൽ കണ്ടുപിടിക്കപ്പെട്ട ഈ മീൻ മറ്റ് ജെല്ലി ഫിഷിൽ നിന്നും രൂപത്തിൽ വളരെ വ്യത്യസ്തമായതാണ്. സാധാരണ ജെല്ലി ഫിഷ് ുള്ളതുപോലെ ടെന്റക്കൽസ് എന്ന് പറയുന്ന ഭാഗം ഈ മീനുകളിൽ കാണാൻ സാധിക്കുകയില്ല. പകരം ഒരു സഞ്ചി പോലെയാണ്. ആ സഞ്ചിയുടെ ഉള്ളിൽ കൂടി ഇരയെ സൈലന്റ് ആയി പിടിച്ച് എസ്കേപ്പ് ആകാൻ കഴിയാത്ത പോലെ ലോക്ക് ചെയ്യും. ഇവിടെ ഇതിന്റെ വീഡിയോ എടുക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ ഇരയിരിക്കുന്നതായും കാണാം. കൂടാതെ ഈ വകയിലുള്ള ജെല്ലി ഫിഷിനെ കണ്ടെത്തുക എന്നത് വളരെ പാടാണ്. ഫാറ്റ് ഇൻകീപ്പർ വോംസ് എന്ന് പറയുന്ന ഈ ജീവികൾ ചൈന, കൊറിയ, ജപ്പാൻ കടൽ തീരങ്ങളിൽ ധാരാളം കാണാൻ കഴിയും. കൂടുതലും ഈ ജീവികൾ കടൽ തീരത്തുള്ള മണലിൽ യു ഷേപ്പിൽ കുഴിയുണ്ടാക്കി അതിനടിയിലാണ് കഴിയുന്നത്. അതിനാൽ സാധാരണ കടൽ തീരത്തിനു മുകളിൽ ഇതിനെ കാണാൻ സാധിക്കുകയില്ല. എന്നാൽ 2019 കാലിഫോർണിയ കടൽ തീരത്തുണ്ടായ വളരെ ശക്തിയേറിയ കാറ്റ് കാരണം കാലിഫോർണിയ സാൻഫ്രാൻസിസ്കോ കടൽ തീരത്ത് 50 മൈൽ നീളത്തിൽ ചത്തുപോയ ഫാറ്റ് ഇൻകീപ്പർ വോംസ് കാണപ്പെട്ടിരുന്നു.
ജീവനില്ലാതെയായിരുന്നു ലക്ഷക്കണക്കിനുണ്ടായിരുന്ന ഈ ജീവികൾ തീരത്തടിഞ്ഞത്. 30 മില്യൺ വർഷങ്ങളായി ഭൂമിയിൽ കാണപ്പെടുന്ന ഇവ ഏകദേശം 25 വർഷം വരെ ജീവിച്ചിരിക്കും. കൂടാതെ 10 ഇഞ്ച് വരെ നീളവും വയ്ക്കുന്നവയാണ്. ഫ്രണ്ടിലുള്ള ആ ചെറിയ പാർട്ട് വെച്ചാണ് ഇതുങ്ങൾ ആഹാരം കഴിക്കുന്നതും ഇരയെ പിടിക്കുന്നതും നീന്തി പോകുന്നതുമൊക്കെ. കൊറിയ, ചൈന എന്നിവിടങ്ങളിലുള്ള ആളുകൾ ഇതിനെ പച്ചയ്ക്ക് സോസിൽ മുക്കി കഴിക്കാറുണ്ട്. ആദ്യം ഇത് കാണുമ്പോൾ നമ്മൾക്കൊരു കാർട്ടൂൺ പെയിന്റിംഗ് ആണേ എന്ന് തോന്നും. എന്നാൽ ശരിക്കും ഇതൊരു റിയൽ ലൈഫ് ശില്പകലയാണ്. ഇത് ന്യൂസിലാൻഡിലെ അലൻ ഗിബ്സിന്റെ ഫാമിൽ ഏറ്റവും ടോപ്പിൽ വെച്ചിട്ടുള്ളതാണ്. ഹൊറിസോൺസ് എന്ന് പേര് നൽകിയ ഇതുണ്ടാക്കിയത് നീൽ ഡൗസൺ ആണ്. ഇതിന്റെ മറ്റൊരു പ്രത്യേകത, ദൂരത്തിൽ നിന്ന് നോക്കുമ്പോൾ 3D പോലെ തോന്നിയാലും റിയാലിറ്റി വെറും ഫ്ലാറ്റാണ് എന്നതാണ്. നമ്മൾക്ക് എന്തുകൊണ്ട് എക്കിളുണ്ടാവുന്നു എന്നതിന്റെ ശരിയായ റീസൺ പലർക്കും അറിയില്ല. എന്നാൽ വെള്ളം കുടിച്ചാൽ പെട്ടെന്ന് ഇത് മാറുമെന്നറിയാം. എക്കിളുണ്ടാകുമ്പോൾ ഒരു പ്രത്യേക സൗണ്ടും നമ്മൾ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ പൂച്ചയ്ക്ക് എക്കിൾ വന്നാൽ എന്താണ് സംഭവിക്കുക എന്നറിയുമോ? ഇതിലൊന്ന് നോക്കൂ, വളരെ വിചിത്രമായി തോന്നും. പൂച്ചയ്ക്ക് എക്കിളുണ്ടാകുമ്പോൾ കൃഷ്ണമണി ചുരുങ്ങുകയും വലുതാവുകയും ചെയ്യും. പെട്ടെന്നുണ്ടാകുന്ന ഞെട്ടൽ, ആഹാരം പെട്ടെന്ന് കഴിക്കുമ്പോൾ, അതേസമയം തന്നെ ശ്വാസമെടുക്കുമ്പോൾ, അങ്ങനെ പല കാരണങ്ങളുണ്ട്. അതിനാൽ ഐബോൾസ് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യും. ഒക്ലഹോമയിലുള്ള ടുൽസ എന്ന സ്ഥലത്താണ് സെന്റർ ഓഫ് യൂണിവേഴ്സ്. സെന്റർ ഓഫ് യൂണിവേഴ്സ് എന്ന് പറയുന്ന ഇവിടെ ഒരു വ്യത്യസ്തമായ സംഭവം കാണാൻ കഴിയും. ഇവിടെ 2 വൃത്തങ്ങൾ കാണാൻ കഴിയും. ഒന്നൊരു ചെറിയ വൃത്തവും അതിനെ ചുറ്റി കല്ലുകൾ കൊണ്ടുണ്ടാക്കിയ വലിയൊരു വൃത്തവും കാണാൻ കഴിയും. ഒരാൾ ഈ ചെറിയ വൃത്തത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ശബ്ദിക്കുമ്പോൾ അതേയാൾക്ക് അയാൾ പറഞ്ഞ സൗണ്ടിനേക്കാൾ എക്കോ കൂടി ചേർത്ത് കേൾക്കാൻ കഴിയും. അത് മാത്രമല്ല, ചെറിയ വൃത്തത്തിൽ നിന്നും കേൾക്കുന്ന ഈ എക്കോ സൗണ്ട് വലിയ വൃത്തത്തിന്റെ വെളിയിലുള്ളയാൾക്ക് കേൾക്കാൻ സാധിക്കുകയില്ല. ഈ പ്രതിഭാസത്തിന് ശാസ്ത്രലോകം പല വിവരണങ്ങൾ പറയുന്നുണ്ടെങ്കിലും അതിപ്പോഴും നിഗൂഢമാണ് എന്നതാണ് സത്യം. ഓരോ ദിവസം കഴിയുംതോറും ആരോഗ്യരംഗത്ത് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊരു ഉദാഹരണമാണ് ഇത്. വെയിൻ വിഷ്വലൈസേഷൻ ടെക്നോളജി എന്ന് പറയുന്ന ഇതിലൂടെ ശരീരത്തിലുള്ള രക്തക്കുഴലുകൾ ഈ നൂതന രീതിയിൽ കണ്ടുപിടിക്കാൻ സാധിക്കുന്നു. വെയിൻ മാപ്പിംഗ് എന്ന് പറയുന്ന ഇതുവഴി ഇൻഫ്രാറെഡ് രശ്മികൾ ശരീരത്തിന്റെ മുകൾ ഭാഗത്ത് പതിക്കുന്നു. ഇൻഫ്രാറെഡ് രശ്മികൾ ആഗിരണം ചെയ്ത ശേഷം അത് വീണ്ടും പുറത്തു വരുന്നത് കാരണം രക്തക്കുഴലുകൾ ശരിയായി കാട്ടിത്തരുന്നു. വെള്ളം ഒരു ദ്വാരത്തിലിരുന്ന് വരുമ്പോൾ ഇതുപോലെയാണ് എല്ലാവരും കണ്ടിരിക്കുക. എന്നാൽ ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ വീഡിയോയിലും വെള്ളം വളഞ്ഞു തിരിഞ്ഞ് പോകുന്നുണ്ടെങ്കിലും ഇത് കാണുമ്പോൾ വെള്ളം ഉറഞ്ഞു പോയിരിക്കുന്നത് പോലെ തോന്നും. ഇതിനെയാണ് ലാമിനാർ ഫ്ലോ എന്ന് പറയുന്നത്. അങ്ങനെ ലാമിനാർ ഫ്ലോ എന്ന് പറയുന്ന ഇതിൽ വെള്ളത്തിന്റെ വേഗം, മർദ്ദം, അങ്ങനെ എല്ലാം ഒരേപോലെ ആയിരിക്കും. അതിനാൽ സാധാരണ കണ്ണുകൊണ്ട് കാണുമ്പോൾ വെള്ളം ഉറഞ്ഞിരിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ ഒരു ചലനവും ഇല്ലാത്ത പോലെ തോന്നും. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്.